അമ്മേ, എന്റെ കാലൽപ്പം പൊള്ളിപ്പോയി. ഭരണഗാനത്തെ അൽഫോൻസ, ഭാരതസഭയിലെ പൊൻസൂനം, സഹന സമരവേദിയിൽ ഉരുകി തെളിഞ്ഞ കർത്താവിൻ ദാസിയുടെ കഥയൊന്നു ചൊല്ലിയിടട്ടെ. ആ സ്വയംവരം നടത്തിയ പുണ്യകഥ. അന്നൊരു നാളിൽ കുടമാളൂരിൽ കർക്കിടമഴയുടെ കരഘോഷത്തിൽ അഞ്ചാമതുണ്ണിയായി പിറന്നു വന്ന കുഞ്ഞുനാളിൽ അമ്മ മരിച്ചുവെങ്കിലും പിതാമഹിയുടെ കരുതൽ സ്നേഹവും മുരിക്കപ്പെരമ്മയുടെ സ്നേഹശിക്ഷണങ്ങളും കുറ്റങ്ങളില്ല, കുറവുകളില്ല അവളുടെ നോട്ടത്തിൽ, ഭാവത്തിൽ, ആ മിണ്ടാ പെണ്ണിന്റെ നടപ്പിൽ. കസവുള്ള കവണി ചുറ്റി പോവണ കണ്ട ആരുമൊന്നു എത്തി നോക്കും സുന്ദരിയെ. വെളുവെളുത്തൊരു സുന്ദരി, വിശുദ്ധിയുള്ളൊരു പുഞ്ചിരി. പേരമ്മയുടെ മക്കൾക്കൊപ്പം പാടവരമ്പത്തും പാഠശാലയിൽ കളിച്ചു പഠിച്ചു രസിച്ച കാലം. പതുങ്ങിയും പറ്റിക്കുമാങ്ങളമാ, കട്ടുപൊട്ടിച്ചൊരു കപ്ലങ്ങ തിന്നാലും പേരയ്ക്ക തിന്നാലും അമ്മ വരുമ്പോൾ ഓടി മറയും മാങ്ങളമാ. തല്ലുകൊള്ളുവാനോ ഒരു വന്നക്കുട്ടിയും. കാലങ്ങൾ മെല്ലെ നീങ്ങുന്നു വന്നയ്ക്ക് വിവാഹപ്രായത്തിന് ആലോചനകളും. പെണ്ണിനെ നല്ല ചന്തത്തിൽ കെട്ടിച്ചയക്കണം നല്ലൊരു ചെക്കനെ. പേരമ്മ വട്ടം കൂട്ടി, തട്ടാൻമാർ തട്ടിക്കൂട്ടി ആഭരണങ്ങൾ. കൃത്തില്ലേശു മണവാളെന്നെ വാക്കുകൊടുത്തു, അന്നയ്ക്ക് മറ്റൊരു നിശ്ചയം. വിവാഹ ജീവിതം വേണ്ട വേണ്ട വേണ്ട. മനസ്സിന്റെ യുദ്ധത്തിൽ പ്രാർത്ഥിച്ചു വന്ന പേരമ്മയുടെ മനസ്സൊന്നു മാറ്റണേ. ഈ ഭംഗിയുള്ള ശരീരം വിരൂപമാക്കണേ. നിൻ സ്വന്തമായെന്നെ സ്വീകരിക്കണമേ. വിവാഹ നിശ്ചയ ദിനത്തിൽ അതിരാവിലെ ഉമിത്തിയെരിയുന്ന കുഴിയിലേക്കവൾ പാഞ്ഞു. മെല്ലെ കാലൊന്നു വച്ചു. അമ്മേ, കാലുകൾ മുട്ടോളം താഴ്ന്നു. വസ്ത്രത്തിലെല്ലാം തീ പിടിച്ചു. അഴിഞ്ഞ മുടിയോ കത്തിക്കരിഞ്ഞു. ഒരു ധാന്യമണി പോലെ അഴിയാൻ നാഥനായൊരു ചെറുതിരി പോലെ ഉരുകാൻ. ക്രൂശിതനേശുവെ സ്വന്തമാക്കാൻ സ്വയംവരം നടത്തിയ അന്നപ്പൂവേ. മുന്തിരി ചക്കിൽ അമർന്നമർന്ന് മുന്തിരി ചാറാകാൻ. വെട്ടിയില പോലെ വട്ടയില പോലെ അപരനായി അഴിയാം. ലോകസുഖങ്ങളെ വെടിഞ്ഞ കന്യക, സദന ബലിയായി തീർന്ന കന്യക. ഭാരതസഭയിലെ പുണ്യസൂനം. ഭരണഗാനത്തെ വിശുദ്ധ അൽഫോൻസ.